നമസ്കാരം, ഞാൻ പ്രിയകുമാർ. ഞാനിതിനു മുമ്പ് ചെയ്ത എല്ലാ വീഡിയോകളും നിങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും വളരെ നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തുകൊണ്ടാണ് അതിൻ്റെ തുടർച്ചയായി ഞാൻ ഈ അവധിക്കാലത്ത് മറ്റൊരു വീഡിയോ കൂടി ഇറക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുട്ടികളുമായി നമ്മൾ എങ്ങനെ അവധിക്കാലം ചിലവഴിക്കുന്നു, എങ്ങനെ നമ്മളവർക്ക് മാതൃകയാകുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പുസ്തക പാരായണത്തിലും അടുക്കളത്തോട്ട നിർമ്മാണത്തിലൊക്കെ. ഈ പ്രാവശ്യം ഞാൻ അടുക്കളത്തോട്ട നിർമ്മാണത്തെക്കുറിച്ച് മാത്രമായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നിത്യേന പരിപാലിക്കേണ്ടതും എന്നാൽ നിത്യേന പരിപാലിക്കേണ്ടതുമായ രണ്ട് രീതിയിൽ നമ്മൾ അടുക്കളത്തോട്ടത്തിലെ ഓരോ സസ്യങ്ങളെയും വൃക്ഷലാദികളെയും തരംതിരിച്ച് കാണിക്കുന്നു. അതിൽ രണ്ടാമത് പറഞ്ഞ നമുക്ക് ദിവസവും പരിചരണം വേണ്ടാത്തതായതും എന്നാൽ ഒരുപാട് ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളും ഒപ്പം തന്നെ നമുക്ക് കറിക്കും ഇല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാവുന്നതുമായ ചെടികളെക്കുറിച്ചും ആണ് പറയുന്നത്. ഇതിൽ ഒന്നാമതായി പറയുന്നത് പപ്പായ. പപ്പായ നമുക്കറിയാം, വളരെ അടുത്ത് തന്നെ ചിക്കൻ ഗുനിയ എന്ന അസുഖം വന്നപ്പോൾ പപ്പായയ്ക്ക് വളരെ ഡിമാൻഡായിരുന്നു. എല്ലാ ആൾക്കാരും പപ്പായയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നൊരു അവസരം. പപ്പായയ്ക്ക് ഒരുപാട് രോഗപ്രതിരോധ ശക്തി ഉള്ളതും പിന്നെ അത് കറികൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതും ഒപ്പം തന്നെ അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ പഴവർഗ്ഗങ്ങളായിട്ട് ഉപയോഗിക്കാവുന്നതും ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശക്തി ഉള്ളതും ഒരുപാട് ഔഷധ ഗുണങ്ങളും ഒപ്പം തന്നെ വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ളതാണ്. രണ്ടാമതായി മുരിങ്ങ. മുരിങ്ങയുടെ ഇല ഏറ്റവും കൂടുതൽ പ്രതിരോധ ശക്തിയുള്ളതും അയൺ കണ്ടൻ്റ് ഉള്ളതും ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ കഴിയുന്നതുമാണ് മുരിങ്ങ ഇല. മുരിങ്ങ ഇലയ്ക്ക് വേണ്ടിയും മുരിങ്ങക്കായ്ക്ക് വേണ്ടിയും നമുക്ക് മുരിങ്ങ ഉപയോഗിക്കാം. ഒരു മൂന്നോ നാലോ കുറ്റി മുരിങ്ങ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമാണ് നിത്യേന മുരിങ്ങയില തോരൻ വേണമെങ്കിലും വയ്ക്കാം. പക്ഷേ കർക്കിടക മാസം മുരിങ്ങയില തോരൻ വെക്കാൻ പറ്റില്ല. ഈ മുരിങ്ങ എന്ന് പറയുന്ന ചെടി ആ പ്രദേശത്തെ, മുരിങ്ങ നിൽക്കുന്ന പ്രദേശത്തെ എല്ലാ വിഷങ്ങളെയും വലിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് ഇത് നിൽക്കുന്ന സ്ഥലത്തും ഏറ്റവും നല്ലതാണ്. മൂന്നാമതായി കറിക്കായ. നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ കറിക്കായ കിട്ടുന്ന വാഴ നടുകയാണെങ്കിൽ ഇതിൻ്റെ കായ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കുന്നതിനും ചില സ്ഥലങ്ങളിൽ ഇതിനെ മെഴുക്കവരട്ടി എന്നാണ് പറയുന്നത്, ഉപ്പേരി ഉണ്ടാക്കുന്ന ഉപയോഗിക്കാം. ഈ വാഴയുടെ വാഴച്ചുണ്ട് നമുക്ക് തോരൻ വെക്കാം, കൊടപ്പനെന്നും പറയുന്നുണ്ട് ഇതിന്. വാഴപ്പിണ്ടി ഉപയോഗിക്കാം. ഇത് ഒരുപാട് രോഗപ്രതിരോധ ശക്തി തരുന്നതോടൊപ്പം തന്നെ പല അസുഖങ്ങൾക്കും ഇത് പരിഹാരമായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാലാമതായിട്ട് വള്ളിവർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ പടരുന്ന ഇനത്തിൽപ്പെട്ട കോവൽ. ഏറ്റവും കൂടുതൽ അയൺ കണ്ടൻ്റുള്ള ഒരു പച്ചക്കറിയാണ് കോവൽ. ഡെയിലി യാതൊരുവിധ, നമ്മൾ നിത്യേനയുള്ള യാതൊരുവിധ പരിരക്ഷണവും വേണ്ടാത്ത ഒരു ഇതാണ്. ഒരു പ്രാവശ്യം നട്ടാൽ വരുന്ന മൂന്ന് വർഷങ്ങളിലേക്ക് ഇതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടിക്കൊണ്ടേയിരിക്കും. മരുന്നടിക്കേണ്ട, മറ്റു പ്രത്യേക വളങ്ങളൊന്നും ഇടേണ്ട, ജൈവവളം മാത്രം ഉപയോഗിച്ചാൽ മതി. നമുക്ക് നല്ല രീതിയിൽ പ്രയോജനം കിട്ടുന്ന ഒരു സസ്യമാണ് കോവൽ. നല്ല ഔഷധ ഗുണമുള്ളതും ഒപ്പം തന്നെ വിറ്റാമിൻ ഉള്ളതുമാണ്. അയൺ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലാണ് കോവൽ. അഞ്ചാമതായി പറയാൻ പോകുന്നത് വാളരിപ്പയർ. നമുക്കറിയാം ഇന്ന് ബീൻസ് വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് ബീൻസ്. ബീൻസിൻ്റെ അതേ ഗുണമുള്ള എന്നാൽ നിത്യപരിപാലനം വേണ്ടാത്തതായ ഏതെങ്കിലും മരങ്ങളിൽ പടർന്നു കയറി നമുക്ക് ഏറ്റവും കൂടുതൽ ഉൽപാദനം തരുന്ന ഒരു വള്ളി ഇനത്തിൽപ്പെട്ടതാണ് വാളരിപ്പയർ. അത് തോരൻ വെക്കാനും ഒക്കെ ആയിട്ട്, കറികളിലിടാനും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് ഞാൻ പറയുന്നത് ആറാമത്തത് നിത്യവഴുതന. ചില സ്ഥലങ്ങളിൽ ഇതിനെ മൂക്കുത്തിക്കായ എന്ന് പറയും. ഇത് മെഴുക്കുപുരട്ടി വെക്കാം, തോരൻ വെക്കാം, തീയൽ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കാം. വളരെ നല്ല രുചികരമായൊരു പച്ചക്കറിയാണ് നിത്യവഴുതന. ഏഴാമതായി സസ്യവർഗത്തിൽപ്പെട്ട പച്ചക്കറികളെക്കുറിച്ചാണ് 7 മുതൽ 10 വരെ പറയാൻ പോകുന്നത്. തഴുതാമ. തഴുതാമയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, പുനർനവ എന്ന് പറയുന്നു. നമ്മളുടെ കോശങ്ങളെ, ശരീരകോശങ്ങൾക്ക് പുനരുജ്ജീവനം നൽകാനുള്ള അത്രയ്ക്ക് ശേഷിയുള്ള വളരെയധികം ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് തഴുതാമ അല്ലെങ്കിൽ പുനർനവ. ഇത് നമുക്ക് തോരൻ വെക്കുന്നതിന് ഉപയോഗിക്കാം. കൂടാതെ തന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടി തഴുതാമയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. വളരെ നല്ലൊരു ഔഷധ സസ്യമാണ്. അടുത്തായി പറയാൻ പോകുന്നത് കൊഴുപ്പ എന്ന ഒരു സസ്യത്തെക്കുറിച്ചാണ്. ഒരു പുൽവർഗത്തിൽപ്പെട്ടതാണ്, നമുക്ക് നമ്മുടെ പറമ്പിൽ കാണാം. നമ്മളതിനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പരിരക്ഷയൊക്കെ നൽകി വളർത്തുകയാണെങ്കിൽ ഇത് തോരൻ വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഒരു തരം ചീര ഇനത്തിൽപ്പെട്ടതാണ്. ഇത് കണ്ണിന് കാഴ്ചശക്തി നൽകുന്നതിനും ഇല്ലെങ്കിൽ അകാലമായി ഉണ്ടാകുന്ന കാഴ്ചക്കുറവിനെ തടയുന്നതിനും കൊഴുപ്പ വളരെയധികം നല്ലതാണ്. ഓർത്തിരിക്കുക ഇതിൻ്റെ പേര്. അടുത്തായി പറയാൻ പോകുന്നത് കുറ്റി ചീര അല്ലെങ്കിൽ നമുക്ക് പച്ചച്ചീര, കുപ്പച്ചീര എന്ന് ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. പച്ചച്ചീര, ഇതിന് മറ്റ് ചീരയുടെ കണക്ക് അസുഖങ്ങളൊന്നും വരുന്നില്ല. ചുമന്ന ചീരയുടെ കണക്കുള്ള പട്ടുചീര, ചുമന്ന ചീര കണക്കുള്ള ചീരയുടെ അസുഖങ്ങളൊന്നും വരുന്നില്ല.
പച്ച നിറത്തിലുള്ള ഇലയായിരിക്കും. ഇത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയും കറിക്കും ഒക്കെ ഉപയോഗിക്കാം. ശരീരത്തിലെ സകലവിധ വിഷാംശങ്ങളെയും വലിച്ചെടുത്ത് കളയുന്നതിന് ഉള്ള ഔഷധശേഷിയുള്ള ഒരു ഇനമാണ് പച്ചചീര. അതും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്താൻ പോകുന്നു. പത്താമതായി ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രത്യേക സസ്യമാണ്. വട്ടത്തിലിരിക്കുന്നതിൻ്റെ ആകൃതി ഇത് കൊടുത്തിട്ടുണ്ട്. അത് കുടവൻ്റെ ഇല എന്ന് പറയും. കുടവൻ്റെ ഇല. ഈ കുടവൻ്റെ ഇല വളരെയധികം ഔഷധഗുണമുള്ളതാണ്. അൾസർ കണക്കുള്ള മൗത്തൾസർ, ജിനൽ അൾസർ, ഇത് കണക്കുള്ള അൾസറിനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കുവാൻ വേണ്ടി പോലും ഉപയോഗിക്കുന്ന ഒരു സാധാരണ സസ്യമാണ്. വളരെ നല്ലതാണ്. തേങ്ങയുമായി ചേർത്ത് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്നതിനും ഒക്കെ നല്ല ഒരു സസ്യമാണിത്. അങ്ങനെ ഈ 10 ഔഷധ സസ്യങ്ങളെന്ന് വേണേൽ ഇതിനെ പറയാം. ഔഷധ സസ്യങ്ങൾ ഒപ്പം തന്നെ അടുക്കളത്തോട്ടം നമ്മൾ വളർത്തുക വഴി നമുക്ക് ദിനപരിചരണം ഇല്ലെങ്കിൽ പോലും ദീർഘകാലത്തേക്ക് നമുക്കിതിനെ ഉപയോഗിക്കാം. ഈ അവധി സമയങ്ങളിൽ നമ്മുടെ വീട്ടിൽ ഈ ചെടികൾ നടുകയോ അതിനുള്ള തയ്യാറെടുപ്പുകയോ ചെയ്ത് നമുക്ക് ഈ അവധിക്കാലം നമ്മുടെ ആരോഗ്യവും ഒപ്പം തന്നെ മാനസികമായിട്ടുള്ള നമ്മളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മളുടെ കുട്ടികൾക്ക് മാതൃകയാകുന്നതിനും അവർക്ക് ഇതിൻ്റെ ഉപയോഗം പറഞ്ഞു കൊടുക്കുന്നതിനും പ്രയോജനം അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നതിനും പറ്റിയ ഈ അവസരം നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാം. എല്ലാ പ്രതിരോധങ്ങൾക്കും നമ്മളുടെ ആഹാരമാണ്, ആഹാരം ഔഷധമാണ്. നമസ്തേ.